വിലപിരിക്കാനാകാത്ത വിധം പ്രകൃതിയും പ്രണയവും ചേർന്നൊരുക്കുന്ന ലാസ്യ സൗന്ദര്യമാണ് സുഗതകുമാരി കവിതകൾക്ക്. തൻ്റെ ബുദ്ധിയും ജീവനും മാത്രമല്ല, ഹൃദയം കൂടിയും കവർന്നുപോയ കരിമുകിൽ വർണ്ണൻ്റെ മനോഹര രൂപം കാണാൻ, ജലമെടുക്കാനെന്ന ഭാവത്തിൽ യമുനാതടം വരെ പോയി നോക്കാൻ സഖിയെ പ്രേരിപ്പിക്കുന്ന പ്രണയപരവശയായ ഗോപികയുടെ മനസ്സാണ് യമുനാ തീരെ എന്ന കവിതയിൽ സുഗതകുമാരി വരച്ചിടുന്നത്. ചൊല്ലാമടയാളമിന്നിയും കല്ലോലമെല്ലാം ഒതുക്കി യമുന വാഴ്കിൽ മന്ത്രമധുരമായി തെന്നലിലൊക്കെയും ചന്ദനഗന്ധം നിറഞ്ഞിരിക്കിൽ മലരിട്ട വല്ലീനി കുഞ്ചത്തിലൊക്കെയും മധുര സംഗീതം തുളുമ്പി നിൽക്കിൽ ജലമെടുക്കാനെന്ന ഭാവത്തിൽ നീ സഖി യമുനാതടം വരെ ചെന്നു നോക്കൂ. കപടമാണെപ്പോഴും ഇന്നലെ രാവിലെ കനക കവാടം തുറന്നു കേറി അവിടെ ഞാൻ കാത്തൊരു ബുദ്ധിയും ജീവനും ഹൃദയവും കൂടി കവർന്നു പോയി. കയ്യിൽ കുഴലുമായി വന്നെൻ്റെ കഴിവുകളൊക്കെയും കൊണ്ടുപോയി. കാളിന്തി തീരത്തെ ആലിൻ മുകളേറി കാലുമാട്ടിക്കൊണ്ടിരുന്നിടുന്നു. കണ്ടാൽ കുതിച്ചു മറഞ്ഞു കളയുമാ കള്ളനെ കാണുവാനാശയെങ്കിൽ മന്ദം ചിലമ്പൊച്ച കേൾക്കാതെ നീ സഖി വൃന്ദാവനം വരെ
ചെന്നു നോക്കൂ. കളവും കളിയും കുസൃതിയുമൊത്തു ചേർന്നിളകുമത്താമര കണ്ണുകളിൽ കരുണതൻ കണ്ണീർ നിറഞ്ഞിടും ചെല്ലുക കഴലിൽ നീ സർവവും കാഴ്ച വയ്ക്കൂ. കരുണതൻ കണ്ണീർ നിറഞ്ഞിടും ചെല്ലുക കഴലിൽ നീ സർവവും കാഴ്ച വയ്ക്കൂ.